നമസ്കാരം. ഹോ, ഇമ്മാതിരി തെറി ഇമ്മാതിരി തെറി കേട്ടത് അങ്ങ് ത്രിപുരയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മമതാ ബാനർജിക്കെതിരെ അവിടെയൊക്കെ ഒരു മയം ഉണ്ടായിരുന്നു, ഇവിടെ യാതൊരുവിധ മയവും ഇല്ല. പറഞ്ഞു വന്നത് നമ്മുടെ കൊല്ലത്ത് സാമുദായിക നേതാവിൻ്റെ 25-ാം വർഷ സത്ഭരണത്തിന് അനുകൂലമായിട്ട് സാമുദായിക അംഗങ്ങൾ തന്നെ അദ്ദേഹത്തെ പുകഴ്ത്തി പാടുന്ന കാഴ്ച കാണാനിടയായിട്ടോ സമ്മതിച്ചു പോയി. ഇമ്മാതിരി തെറി വെള്ളാപ്പള്ളി നടേശൻ ജി 25 വർഷം തുടർച്ചയായി SNDP ജനറൽ സെക്രട്ടറി ആയിരുന്ന എൻ്റെ ആഹ്ലാദം അവിടെ കാണാനിടയായി. വഴിയെ പോയപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങി ചെന്ന് നോക്കിയതാണ്. ചെന്ന് കേൾക്കണത് തന്നെ കള്ള കുള്ള വെള്ളാപ്പള്ളി. ഇതെന്ത് പണ്ടാറ്, 25 വർഷം അങ്ങേര് ഈ സമുദായത്തെ സേവിച്ചിട്ട് അങ്ങേര് കിട്ടിയ വിളിയാണ് കള്ള കുള്ള വെള്ളാപ്പള്ളിയത്. അതും നല്ല ഈണത്തിലാണ്, സംഗീതം പഠിച്ച ആരൊക്കെയാണ് അവിടെ പാടിക്കൊടുക്കുന്നത്, അതുമാതിരി തന്നെ ഏറ്റവും പാടുണ്ട് കള്ള കുള്ള വെള്ളാപ്പള്ളിയത്. എന്തായിരിക്കും ഇതിന് കാരണം എന്ന് അന്വേഷിച്ച് ചെന്ന് കുറച്ചും കൂടി അടുത്തേക്ക് എന്തായിപ്പോയി അറിയണേ, SNDP വിമോചന പ്രസ്ഥാനം വരെയുണ്ട്. ഞാൻ ഒരു പ്രസ്ഥാനം ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത്, പക്ഷെ വിമോചന സംഘം, വിമോചന പ്രസ്ഥാനം, അങ്ങനെ രണ്ട് പ്രസ്ഥാനങ്ങൾ വേറെ ഉണ്ട് അത്രേ. ഉദ്ഘാടനം ചെയ്യാനൊക്കെ വന്നേക്കണേ ഒരു വക്കീലൊക്കെയാണ്, പ്രമുഖന്മാർ കുറേ പേരുണ്ട്. അമ്മാതിരി ജനക്കൂട്ടം കൊല്ലത്ത് ശാരദാമ്പടത്തിൻ്റെ അടുത്ത് SNDP ഹെഡ് ഓഫീസിൻ്റെ അടുത്ത് നടന്ന സംഭവമാണ്. തെറി എന്ന് പറഞ്ഞാൽ പോലെ അമ്മാതിരി തെറി. കാരണം SNDP ജനറൽ സെക്രട്ടറി ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, ഇത്രയധികം നിലപാടുള്ള ഒരു വ്യക്തിയെ നമുക്ക് വേറെ കാണാൻ പറ്റില്ല. അത് ശരിയല്ലേ? നിലപാടെന്ന് പറഞ്ഞാൽ അങ്ങേർക്ക് എന്തോരം നിലപാടുണ്ടെന്ന് അങ്ങേർക്കോ അങ്ങേർക്കിൻ്റെ കുടുംബത്തിനോ അറിയില്ല എന്നുള്ളതാണ് സത്യം. വായി തോന്നണ കോതക്ക് പാട്ടെന്ന് പറഞ്ഞിട്ട് എന്താ അപ്പം തോന്നണ അതങ്ങോട്ട് പടച്ചങ്ങ് വിടും. അപ്പം ആലാബിഷപ്പിൻ്റെ കാര്യത്തിൽ ഓർമ്മയുണ്ടല്ലോ, പണ്ടെങ്ങാണ്ട് ഇങ്ങാര് പറഞ്ഞാണ് ലവ് ജുഹാദിൻ്റെ കഥയൊക്കെ. പാലാബിഷപ്പിൻ്റെ ഒക്കെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ തല കുത്തി മറിഞ്ഞ്, അതായത് ഇന്ന് പറഞ്ഞതല്ല നാളെ പറയണേ, ഇനി നാളെ പറയണേ എന്താന്ന് അദ്ദേഹത്തിന് ഇന്നും അറിയില്ല. അജയനായിട്ട് സാമുദായിക നേതാവായിട്ട് അജയനായിട്ട് 25 കൊല്ലം ഭരിച്ചതിൻ്റെ ബലമാണ് കേട്ടോ ആ സമുദായ അംഗങ്ങൾ തന്നെ വഴിയിലിട്ട് തെറിയവരുടെ കാഴ്ചയാണ് കാണുന്നത്. നല്ല രീതിയിൽ മുന്നോട്ട് പോകണ ഒരാളെ ആരും തെറിയൊന്നും പറയൂ പറഞ്ഞതായിട്ട് കണ്ടിട്ടില്ല. ശരിക്കും സത്യം പറഞ്ഞാൽ അവർ ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ചാൽ, ഈ വെള്ളാപ്പള്ളിക്ക് എന്ത് നിലപാടാണ് ഉള്ളത്? ഒന്ന്, ഈ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ വ്യക്തി കമ്മ്യൂണിസ്റ്റുകാരനാണോ, BJP കോൺഗ്രസ്സുകാരനാണോ? ഒരു പിടുത്തൂല. അതായത് അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്നവർക്ക് പോലും ഒരു പിടുത്തൂല എന്നുള്ളതാണ്. കാരണം വാർത്ത സംസാരിച്ചാലൊന്നും തിരികെയൊന്നുമില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഔട്ട് ചെയ്യുന്ന കേൾക്കണവർ കേട്ടിട്ടുണ്ടാവും. ഇത്ര നാളും അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്. കുട്ടികുത്തിയ നേതാവായിരുന്നു. അതായത് അദ്ദേഹത്തെ തൊടാൻ പോലും പേടിക്കും, അത്ര പ്രഗത്ഭനാണ്. ഗോകുലൻ ഗോപാലൻ എന്ന് പറഞ്ഞ വ്യക്തി വരെ വന്നിട്ട് വരെ, ഗോകുലൻ ഗോപാലനൊക്കെ ആരാന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അദ്ദേഹത്തിന് വരെയും ഇദ്ദേഹത്തിൻ്റെ ഈ കുള്ളൻ കള്ളനും കുള്ളനുമായ എന്ന് അവരുടെ സമുദായ അംഗങ്ങൾ തന്നെ പറയണ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതൊരു ചോദ്യമാണ്. അത്രയും പ്രശസ്തനും സാമ്പത്തിക ശേഷിയും സംഘടനാ ശേഷിയും എല്ലാം ഉള്ളതാണ് ഗോകുലൻ ഗോപാൽ. അദ്ദേഹമൊക്കെ വിചാരിച്ചിട്ട് നടന്നില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പവർ എന്തായിരിക്കണം? ഈ യോഗം നടക്കുന്നിടത്ത് ചെന്നപ്പോൾ ആ യോഗത്തിലെ സാമുദായിക അംഗങ്ങൾ ഒത്തൊരുമയോടെ പറഞ്ഞ ഒരു കാര്യം, ഈഴവ വംശത്തിൻ്റെ ഒരു വിഭാഗത്തിനെ മാത്രം ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നുള്ളൂ എന്നാണ് പറയണേ. ഇത്ര നാളും ഇതൊന്നും കേട്ടിരുന്നില്ല. ചെറിയ ചെറിയ അവിടെ ഇവിടെ പൊട്ടിത്തെറിയൊക്കെ അതെല്ലാത്തിലും ഉണ്ടാവുമെന്നാണ് വിചാരിച്ചിട്ടിരുന്നത്. ഇത് വൻ പൊട്ടിത്തെറിയുടെ തുടക്കം. SNDP യോഗം വിമോചന സമിതിയുടെയും SNDP യോഗം സംരക്ഷണ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ സംയുക്തമായിട്ട് വെള്ളാപ്പള്ളി നടേശന തെറി റോട്ടിൽ പച്ചനെ പബ്ലിക്കായിട്ട്. ഇന്ന് എല്ലാ നേതാക്കന്മാരും ചെയ്യുന്നോട്ട് പ്രീണനം കൊണ്ടോ വെള്ളാപ്പള്ളി നടേശം നടത്തിക്കൊണ്ടിരിക്കണേന്നാണ് പറയണേ.
ഒരു വിഭാഗത്തെ മാത്രം ചേർത്തിരുത്തിയുള്ള ഭരണമാണ് ഇത്ര നാളും കൊണ്ടുപോയിക്കുന്നത്. പ്രഗത്ഭന്മാരെല്ലാം കൂടെ കൂട്ടിയതുകൊണ്ട് ഇത്ര നാളും നീണ്ടുപോകാനായിട്ട് വെള്ളാപ്പള്ളി നടേശൻ ജിക്ക് പറ്റി. പക്ഷേ ഒരു പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞിട്ട് സ്വന്തം സമുദായം തന്നെ അദ്ദേഹത്തെ തെറി പറഞ്ഞ കാഴ്ച ലോകം കണ്ട്. ചെറിയ താഴ്ന്നു വീണാൽ ഒന്നും പറ്റൂല ശരിക്കും, പക്ഷേ ഒരുപാട് മുകളിൽ നിന്ന് വീണാൽ എന്തും പറ്റാം. ആ ഒരു അവസ്ഥയിലാണ് മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കിയിരിക്കുന്നത് നിലവിൽ നമ്മുടെ വെള്ളാപ്പള്ളി ജി. കള്ള കുള്ള വെള്ളാപ്പള്ളിന്ന്, അതും സ്വന്തം സമുദായം. ഈ ഒരവസ്ഥ ഞാൻ നോക്കിയിട്ട് ഒരു സമുദായത്തിൽ ഏതായാലും വന്നിട്ടുണ്ടാവില്ല, അത് ശരിയല്ലേ? ഏതെങ്കിലും ഒരു സമുദായത്തിൽ ഏതായാലും വന്നിട്ടുണ്ടോ? ത്രിപുരയിലൊക്കെ ഞാൻ ഒരുപാട് തെറികളൊക്കെ ഇതുപോലെ കേട്ട്, പക്ഷെ ഇത്ര കടുപ്പുണ്ടായില്ല. അതായത് സംഗീതാത്മകമായിട്ടാണ് വിളിക്കണേ, കള്ള കുള്ള വെള്ളാപ്പള്ളി. ഇതെല്ലാം കഴിഞ്ഞ് വിളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെള്ളാപ്പള്ളിനെ വരെ തോറ്റുപോയിക്കണ ഒരു പ്രതിമ, ഒരു പ്രതിമയായിട്ട് വന്നേക്ക്. കോലം എന്നാ പറയണേ, എന്നാ വാർത്തയിലൊക്കെ കോലം എന്നാ പറഞ്ഞത്, പക്ഷെ ശരിക്കും ഒറിജിനല് വെള്ളാപ്പള്ളി ഏതാന്ന് മാറിപ്പോവും. അങ്ങനത്തെ ഒരു പ്രതിമയായിട്ട് വന്നേക്കെ, പ്രതിമ കൊണ്ടുവന്ന് നേരെ കൊണ്ടുവന്ന് അടുക്കൂത്തിയിട്ട് സ്വന്തം സമുദായക്കാർ തന്നെ മോന്തം കടിക്കണ കാഴ്ച കൂടി അവിടെ കാണാൻ പറ്റി. അത്ര പ്രഗത്ഭൻ. കാരണം ഇത്ര അധികം നിലപാടുകളുള്ള ഒരു വ്യക്തി ഒരു സമുദായ സംഘടനയുടെ തലപ്പത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമ്മാതിരി അടിയാണ് ആൾക്കാരടിക്കണേ. അവസാനം മൂട്ടീന്ന് തീ കൊടുത്തിട്ടാണ് എല്ലാവരും ആർത്ത് വിളിക്കണേ, മൂട്ടീന്നാണ് തീ കൊടുത്തത്. ഏതെങ്കിലും ഒരു സമുദായ സംഘടനകളുടെ നേതാവിന് ഈ ഒരു അവസ്ഥ വന്നായിട്ട് കണ്ടിട്ടുണ്ടോ? ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ വ്യക്തി ശരിക്കും ഏത് പാർട്ടിക്കാരനാണ് ഈ സമുദായങ്ങൾക്ക് അറിയാമോ? ജാതിയില്ല, മതമില്ല, ജാതിയും മതമില്ലാത്ത, ജാതിയുള്ള മതമില്ലാത്ത ഗുരുവിൻ്റെ ശിഷ്യനാണ്. ഇനി എന്നാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ എടുത്തു മാറ്റിയിട്ട് ഇങ്ങേരെ അവിടെ കയറിയിരിക്കുന്നതെന്ന് അറിയാൻ പാടില്ലാന്നാണ് ഈ കൂടിക്കണവർ പറഞ്ഞത്. ഇതിനകത്തൊക്കെ വല്ല യാഥാർത്ഥ്യമുണ്ടോ? ശ്രീനാരായണ ഗുരുവിനെ കാണണ കൂട്ട് നാളെ വെള്ളാപ്പള്ളി ഗുരുവിനെ കാണേണ്ട അവസ്ഥ വരുമോ കേരളത്തിലെ ജനങ്ങൾക്ക്? പല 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 പ്രതിഭാസങ്ങൾ മലയാളികൾ കണ്ടിട്ടുണ്ട്. ഇമാതിരി പ്രതിഭാസങ്ങൾ പ്രതിഭാസമാണെന്ന് ചരിത്രത്തിൽ എഴുതി വച്ചിട്ടേ പോകൂ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചേക്കണ വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അമ്മാതിരി നിലപാടുകളാണ്, പ്രീണനങ്ങളാണ് പല രീതിയിലും. പിന്നെ വേറൊരു കാര്യം കുറ്റം പറയാനൊന്നുമില്ല, കാരണം വെള്ളാപ്പള്ളിയുടെ കൂടെ നിന്ന പലരും പല രീതിയിലും പ്രമുഖന്മാരും പ്രമുഖ വ്യക്തികളും സമ്പന്നരുമായ കഥകളും അവിടെ കേട്ടു. അമ്മാതിരി തെറി എന്ന് പറഞ്ഞാൽ അമ്മാതിരി തെറി, സഹിക്കാൻ പറ്റണില്ല. കാരണം ഒരു സമുദായ നേതാവാണ്, നാളെ ഒരു കേന്ദ്രമന്ത്രിയുടെ അച്ഛനാണ്, ചിലപ്പോൾ പ്രധാനമന്ത്രി വരെ ആകാനുള്ള ചാൻസ് ഉണ്ട്. അത്ര കേമനാണ് ആള്, അത്ര വ്യക്തിത്വം ഉണ്ട്. വർത്തമാനം പറഞ്ഞാൽ തിരിയില്ലെങ്കിലും നിലപാടുകളിൽ ഇന്ന് ഇദ്ദേഹത്തെ വെട്ടാൻ ലോകത്താരുമില്ല. അമ്മാതിരി നിലപാടുകളാണ്. നിലപാടെന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടുമല്ല, എത്ര നിലപാടുണ്ടെന്ന് അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ പോലും അറിയില്ല എന്നാണ് ശത്രുക്കൾ പറയണത്. പിള്ളേരല്ലേ പിണ്ണാക്കല്ലേ തിന്നോട്ടെ എന്ന് വെച്ചപ്പോഴേ പിണ്ണാക്ക് ചാക്കേപ്പാടി തിന്നണമെന്ന്. വരും തലമുറ നാളെ വെള്ളാപ്പള്ളിയായ നമഹ എന്ന് പറയാതിരിക്കാനാണ് ഇന്ന് ഈ പ്രതിഷേധം. അപ്പോഴാണ് കാര്യം മനസ്സിലാവണേ. അപ്പോൾ കാണാം.